ഹലോ നമസ്കാരം, എല്ലാവർക്കും CJ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാര്യം എനിക്കൊരു ഉണ്ടായൊരു അനുഭവത്തിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ടോപ്പിക്ക് കണ്ടെത്തിയതും അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്നതും. കാര്യം നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ പുറത്ത്, അതായത് നമ്മളെ പറമ്പ് നോക്കാനായിട്ട് നമ്മൾക്കൊരു പട്ടിയുണ്ട്. അവൻ്റെ പേരാണ് ഡിങ്കൻ. അപ്പോൾ അവന് പേപ്പട്ടി അടിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരു പോത്തിന് പേപ്പട്ടി കടിച്ചിട്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ പറഞ്ഞ പോലെ വിഷബാധ ഇട്ടിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പോത്ത് ചത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മൾ വളർത്തുന്ന ജീവികൾക്ക്, അപ്പോൾ അത് ആടായിക്കോട്ടെ, പശു ആയിക്കോട്ടെ, പട്ടി ആയിക്കോട്ടെ, ഏതൊരു ജീവിയാണെങ്കിലും നമുക്ക് ഒരു പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പേവിഷബാധ എത്ര മാരകമായിട്ടുള്ളൊരു പ്രശ്നമാണെന്ന് നമുക്കറിയാം. അത് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചികിത്സിക്കാനായിട്ടൊന്നും യാതൊരു നിർവാഹമില്ല. ഒന്നുമില്ല, കൊന്നു കളയുക എന്ന് മാത്രം ഇത് മാത്രമേ നമുക്ക് വഴിയുള്ളൂ. പക്ഷേ നമ്മളത് നേരത്തെ, അതായത് നമ്മളിപ്പോൾ ഒരു പേപ്പട്ടി കടിക്കുന്നതായിട്ട് കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശരീരത്തിൽ മുറിവുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ചികിത്സിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷബാധ വരാതെ നമുക്കിപ്പോൾ ഒരു വേള പട്ടി കടിച്ചതാണെങ്കിൽ പോലും നമുക്ക് യാതൊരു പ്രശ്നങ്ങളില്ലാതെ നമ്മളെ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വളർത്തുന്ന ഏതൊരു ജീവിക്കും, അതിപ്പോൾ പട്ടി ആയിക്കോട്ടെ, പൂച്ച ആയിക്കോട്ടെ, ആടോ, പശുവോ, പോത്തോ, എല്ലാ ജീവികൾക്കും വിഷബാധ വരാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ അഴിച്ചു കെട്ടുന്ന മേയ്ക്കാനൊക്കെ വിടുന്ന ജീവികൾക്കൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സാധാരണ വന്ന് കാണാറുണ്ട്. അപ്പോൾ അഥവാ നമ്മളെ ഈ ഒരു പേവിഷബാധ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ പേവിഷബാധ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ ചികിത്സ എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പറഞ്ഞ പോലെ നമ്മളൊരു പട്ടിക്ക് പുറത്തഴിച്ച് കെട്ടുന്ന ഒരു പട്ടിക്കാണ് ആദ്യമായിട്ട് ഇങ്ങനെ പട്ടി വന്ന് കടിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട്, അതായത് നമുക്കറിയാം, നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഇപ്പോൾ മനുഷ്യരിലായിക്കോട്ടെ, മൃഗങ്ങളിലായിക്കോട്ടെ, പേവിഷബാധ വന്നു കഴിഞ്ഞാൽ നമുക്ക് പേവിഷബാധയ്ക്കെതിരെ പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻസ് ഇന്ന് ഉണ്ട്. അപ്പോൾ ആ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ മാറുന്ന കാര്യം നമുക്കറിയാം. കാര്യം ലക്ഷണങ്ങൾ വന്ന് തുടങ്ങി പിന്നെ നമ്മൾ ചികിത്സിച്ചിട്ട് കാര്യമില്ല. ആ ഒരു ജീവി എങ്ങനെയായാലും ചത്തുപോകത്ത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അത് ബാക്കിയുള്ള ജീവികളിലോട്ടും ഈ ഒരു അസുഖം സ്പ്രെഡ് ചെയ്യാനുള്ള കാരണമാവും. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ വളർത്തുന്ന ഏതെങ്കിലും ജീവിക്കട്ടെ, ഇതിപ്പോൾ ആടുവായ പശുവോ, പോത്തോ, പട്ടിയോ, പൂച്ച, ഏതിലായിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ഇത്തരത്തിൽ ഒരു പേവിഷബാധ ഏറ്റ ഒരു പട്ടിയോ അല്ലെങ്കിൽ പൂച്ചയൊക്കെ വന്ന് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ കാണുക. എന്നിട്ട് വാക്സിൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻസ് ഉണ്ട്, അത് ആരംഭിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. മിക്ക ആൾക്കാരും ഏറ്റവും കൂടുതൽ പേവിഷബാധ പരത്തുന്നത് നായ്ക്കളാണ്. പക്ഷേ മിക്ക ആൾക്കാരും അത് വാക്സിൻ എടുക്കുക. നമുക്കറിയാം, ഇപ്പോൾ ഇത് കടിയേറ്റിട്ടല്ല വാക്സിൻ എടുക്കുന്നത്, അതിന് മുമ്പ് വാക്സിൻ എടുത്ത് എല്ലാ സമയത്തും ബൂസ്റ്റർ ഡോസ് എല്ലാം കൊടുത്ത് നല്ല രീതിയിൽ വാക്സിനേഷൻ എല്ലാം കൊടുത്ത് വളർത്തുന്ന ഒരുപാട് പേരുണ്ട്. എന്നാലും മിക്ക ആൾക്കാരും ഈ പറഞ്ഞ പോലെ പേവിഷബാധയുടെ വാക്സിനൊന്നും പട്ടികൾക്കൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളെ വളർത്തുമൃഗങ്ങൾക്ക് ഏതെങ്കിലും കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ സന്ദർശിക്കുക, ഈ മൃഗത്തിനെ കൊണ്ടുപോവുക, വാക്സിൻ എടുത്തു തുടങ്ങുക. അന്നത്തെ 4 ഡോസ് വാക്സിനാണ് നമ്മൾ കൊടുക്കുക. കടിയേറ്റ ദിവസം, പിന്നെ 3-ാമത്തെ ദിവസം, 7-ാമത്തെ ദിവസം, 14-ാമത്തെ ദിവസം, അല്ലെങ്കിൽ 21-ാമത്തെ ദിവസം. ഇങ്ങനെയാണ് നമ്മൾ വാക്സിൻ ആ ഡോസ് എടുക്കേണ്ടത്. 1 ml ഒരു ഇതാണ്. നമ്മൾ എങ്ങനെയായാലും ഡോക്ടറെ തന്നെ കണ്ടിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്ത് മരുന്ന് പല കമ്പനികളുടെയും വാക്സിൻ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ട് എഴുതി മേടിച്ച് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഡോക്ടറെ വിളിച്ചുകൊണ്ടൊന്ന് ചെയ്യുക. അല്ലെങ്കിൽ മൃഗത്തെ വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൈവറ്റ് ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ സൗജന്യമായിട്ട് തന്നെ ചെയ്തു തരും. വേറെ പൈസ മുടക്കോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ചെയ്യും. ഇപ്പം നമുക്ക് ഈ ഒരു ആടിനെയോ പശുവിനൊക്കെ കടിച്ചത് നമ്മളെ വീട്ടിലെ തന്നെ പട്ടിയോ പൂച്ചയൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനെ കൂട്ടിലിട്ട് നോക്കുക. ഏകദേശം ഒരു 10 ദിവസം ഒരു പേവിഷബാധ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന ജീവി മാക്സിമം 10 ദിവസം വരെയാണ് ജീവിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതിനുള്ളിൽ സാധനം ചത്തുപോകും. അപ്പോൾ ഈ തരത്തിൽ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പട്ടീനെ പൂച്ചേനെയൊക്കെ ഈ ഒരു നമ്മളെ മൃഗങ്ങളെ കടിച്ച പട്ടീനെ പൂച്ചേനെയൊക്കെ എടുത്ത് കെട്ടിയിടുക, അല്ലെങ്കിൽ കൂട്ടിലടക്കുക ചെയ്യുക. ഒരു 10 ദിവസം പട്ടിക്കോ പൂച്ചയ്ക്കോ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ 7-ാമത്തെ ദിവസത്തെ വാക്സിനോടുകൂടി നിർത്താനായിട്ട് പറ്റും. പിന്നെ നമ്മൾ അടുത്ത വാക്സിൻ എടുക്കണമെന്നില്ല. 7 വാക്സിൻ ഇൻ കേസ് നമ്മളെ പട്ടി എന്തെങ്കിലും ചത്തുകയാണെങ്കിൽ
നമ്മൾ നിർബന്ധമായിട്ട് വാക്സിൻ എടുക്കണം. ഈ നമ്മളെ പറഞ്ഞ പോലെ കടിച്ച മൃഗങ്ങൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ആ പട്ടിയെ നോക്കിയിട്ട് നമ്മളാണ് നോക്കിയെങ്കിൽ നമ്മളും വാക്സിൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അത് ഈ പറഞ്ഞ പോലെ ആടുകളെ പശുക്കളും ഇതെല്ലാം നമ്മളെ മനുഷ്യരുടെ കാര്യമായാലും ഇങ്ങനെ തന്നെയാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ കടിയേറ്റ ഭാഗം വൃത്തിയായിട്ട് കഴുകുക. ഈ പറഞ്ഞ പോലെ പോസ്റ്റ് എക്സ്പോഷർ വാക്സിൻസ് എടുക്കുക. മൃഗങ്ങൾക്കും മനുഷ്യർക്ക് എടുക്കുന്ന വാക്സിൻ വേറെ വേറെയാണ്. രണ്ടും രണ്ട് വാക്സിനാണ്. അപ്പോൾ മനുഷ്യരുടെ കാര്യം നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മൃഗങ്ങളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് പുറത്തൊക്കെ മേയ്ക്കാൻ വിടുന്ന ആട്, പശു, പോത്തിനൊക്കെ എങ്ങനെയായാലും നമ്മൾ മേയ്ക്കാൻ തന്നെ വിടുള്ളൂ. മിക്ക ആളുകളും കെട്ടിയിട്ട് വരുന്നത്. അപ്പോൾ വരുമ്പോൾ അതിലുള്ള മേത്ത് മുറിവോ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ റിസ്ക് എടുക്കാൻ പോവാതെ ഇത്തരത്തിലുള്ള മരുന്നുകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടം അതിനകത്തുനിന്ന് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് വളരെ ചെറിയൊരു ടോപ്പിക്കാണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ വളർത്തുമൃഗങ്ങൾക്ക് കടിയേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാക്സിൻ എടുക്കുക. ഇത്തരത്തിലുള്ള വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജീവിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ യാതൊരു നിർവാഹമില്ല, ചത്തുപോകും ആ ഒരു ജീവി. പിന്നെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്ന കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുക. അതുപോലെ തന്നെ വന്നിട്ട് ഈ കടിയേറ്റിട്ട് എടുക്കണമെന്നാലും നിങ്ങളുടെ വീട്ടിലെ പശുക്കൾക്ക് ഇതിനൊന്നും നമ്മൾ എടുക്കാറില്ല. എന്നാലും ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞത് 90% ഈ ഒരു അസുഖം വരുന്നത് പട്ടിക്കും പൂച്ചയ്ക്കൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ വാക്സിനേഷൻ എല്ലാ കൃത്യമായ ഇടവേളയിൽ വാക്സിനേഷൻ ഷെഡ്യൂൾ വാക്സിൻ എടുക്കുക. അതിൻ്റെ ബൂസ്റ്റർ ഡോസ് എടുക്കേണ്ട കാലയളവിൽ ബൂസ്റ്റർ ഡോസ് എടുത്തിട്ട് വാക്സിനേഷൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ കീപ്പ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ വീഡിയോ ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരു പട്ടിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പശുവിനോ ആടിനോ എന്തെങ്കിലും കടിയേറ്റിട്ട് നമ്മൾ വീഡിയോ കണ്ടിട്ട് പോയിട്ട് മരുന്ന് മേടിക്കുന്നതല്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാൻ എൻ്റെ ഒരു അനുഭവം മാത്രമാണ് പറഞ്ഞത്. നിങ്ങളെ ഞാൻ പ്രത്യേകം പറയുന്നു, നിങ്ങളെ ഏറ്റവും അടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകുക. കുറേ കാലം വെയിറ്റ് ചെയ്യാതെ ഇന്നിപ്പോൾ കടിയേറ്റ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ കൊണ്ടുപോയിട്ട് വാക്സിനേഷൻ ആരംഭിക്കുക. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ സ്വയം വാക്സിനേഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ കൊടുക്കുക. അല്ലാണ്ട് ഞാൻ വീഡിയോ ചെയ്തു എന്ന് കരുതിയിട്ട് വാക്സിൻ കൊടുക്കരുത്. അറിയാമെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഡോക്ടറെ പ്രിസ്ക്രൈബ് ചെയ്ത് വെറ്റിനറി ഡോക്ടറെ കണ്ടതിന് ശേഷം വാക്സിൻ ഷെഡ്യൂൾ ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറഞ്ഞു തരാനാണ് വീഡിയോ ചെയ്തത്. ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം ഇത്തരത്തിലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.